മണ്ഡലകാല സമാപനത്തോടനുബന്ധിച്ച് ശബരിമലയിൽ വൻ തിരക്കാണ്. സന്നിധാനത്തും പമ്പയിലുമുള്ള അന്നദാനശാലകളിലും തിരക്ക് അനുഭവപ്പെടുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലുള്ള അന്നദാനശാല പ്രതിദിനം 10,000-ത്തോളം ഭക്തർക്കാണ് സന്നിധാനത്ത് ആതിഥ്യമരുളുന്നത്. മണ്ഡല പൂജയ്ക്ക് തിരക്കേറുമെന്നതിനാൽ കൂടുതൽ ഭക്തർ അന്നദാന മണ്ഡപത്തിലേക്ക് എത്തുമെന്നാണ് കണക്കാക്കുന്നത്. രാവിലെ 6 മണിക്ക് ആരംഭിക്കുന്ന അന്നദാനശാലകളുടെ പ്രവർത്തനം രാത്രി 10:30 വരെ തുടരും. പുലർച്ചെ ദർശനം കഴിഞ്ഞെത്തുന്ന ഭക്തരെ കാത്ത് പ്രഭാതഭക്ഷണമായി ഉപ്പുമാവും കടലക്കറിയും തയ്യാറായിരിക്കും. രാവിലെ 11 വരെ പ്രഭാതഭക്ഷണം ഉണ്ടായിരിക്കും. ഉച്ചയ്ക്ക് 12 മുതൽ 3 മണി വരെ പുലാവാണ് ഭക്ഷണമായി നൽകുന്നത്. വൈകിട്ട് 6 മണി മുതൽ സായാഹ്ന ഭക്ഷണം നൽകി തുടങ്ങും. ഹോട്ടലുകളൊന്നും ഇല്ലാതിരുന്ന ഒരു സാഹചര്യത്തിൽ ഈ അന്നദാന മണ്ഡപത്തിലാണ് ഏറ്റവും കൂടുതൽ അയ്യപ്പ ഭക്തന്മാർ നമ്മൾ അയ്യപ്പ ഭക്തന്മാർ ഇതിനെ ആശ്രയിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അതല്ല അയ്യ നമ്മൾ രാവിലെ 6 മണി മുതൽ 11 മണി വരെയാണ് രാവിലത്തെ പ്രഭാത ഭക്ഷണം. അത് ഉപ്പുമാവും കടലക്കറിയാണ്. ഹരിവരാസനം പാടി നട അടയ്ക്കുന്നതുവരെ രാത്രി ഭക്ഷണം ലഭിക്കും. കഞ്ഞിയും പയറും പുലാവുമെല്ലാം ഈ സമയത്ത് ഭക്തർക്ക് ലഭിക്കും. ഹോട്ടലുകളൊന്നും ഇല്ലാതിരുന്ന കാലത്താണ് അന്നദാനശാലയെന്ന ആശയം ശബരിമലയിൽ നടപ്പാക്കുന്നത്. ഒരു ദിവസം 40,000 പേർക്ക് വരെ ആതിഥ്യമരുളാനുള്ള ശേഷി ഇന്ന് ഈ മണ്ഡപത്തിനുണ്ട്. കോവിഡ് സാഹചര്യങ്ങൾ ഭക്തരുടെ എണ്ണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടും ഒരു നേരം 2,500-ഓളം പേർ അന്നദാനശാലയിലെത്തുന്നുവെന്നാണ് കണക്ക്. ന്യൂസ് ഡെസ്ക്, ദൂരദർശൻ.